രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയകൃതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ്. ഗുരുദേവ് की जय. अनंतकोटि वैष्णव भक्त की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ 11-ാമത്തേതല്ലേ നമ്മള് 11-ാമത്തല്ലേ വായിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു. സർവവും ഭഗവാന് സമർപ്പിക്കൽ ആ പേജാണ് അല്ലേ? ഓക്കെ. ഭാവം കഴിഞ്ഞു. ഓക്കെ. എന്റേതെന്ന് അവകാശപ്പെടാൻ എനിക്ക് ഒന്നുമില്ല. ഇനി സമാനമായ ആശയം യമുനാചാര്യന്റെ അവിടുന്ന്. ഹരേ കൃഷ്ണ. ഓക്കെ. യമുനാചാര്യന്റെ പ്രാർത്ഥന ഇവിടെ നോട്ടാണ് അല്ലേ? അതെ അതെ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവർ ഓൺ ചെയ്യാം. ഹരേ കൃഷ്ണ.
അപ്പൊ നമ്മൾക്ക് യമുനാചാര്യന്റെ പ്രാർത്ഥന പറയുന്നത് സമാനമായ ആശയം യമുനാചാര്യന്റെ പ്രാർത്ഥനയിലും കാണാം. ഭഗവാനെ, ഞാൻ ചിലപ്പോൾ മനുഷ്യ ശരീരത്തിലോ അല്ലെങ്കിൽ ദേവന്മാരുടെ ശരീരത്തിലായിരിക്കാം ജീവിക്കുന്നത്. ഏതൊരു ജീവിതമായാലും എനിക്ക് വിരോധമില്ല. കാരണം ഈ ശരീരങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളും ഉപോൽപ്പന്നങ്ങളാണ്. ഈ ശരീരയുടെ ഉടമയായ ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. സമർപ്പണത്തെ പറ്റി പറയണാണ് അല്ലെ. നമുക്കറിയാം പല ആചാര്യന്മാര് പരമ്പരയിൽ വൈഷ്ണവ ആചാര്യന്മാര് അനേകമുണ്ട് അല്ലെ. അപ്പൊ അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു ആചാര്യന് യമുനാചാര്യർ. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ പല ആചാര്യന്മാര്, ഇപ്പൊ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, അങ്ങനെ അനവധി ആചാര്യന്മാരുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ആചാര്യമിൽ ഒരാളാണ് യമുനാചാര്യൻ. വൈഷ്ണവ നമുക്കറിയാം, വൈഷ്ണവ സന്യാസി പരമ്പരയിൽ വരുന്നതാണ്. നമുക്കറിയാം വൈഷ്ണവ സന്യാസി പരമ്പരയുണ്ട്, അത് വന്നിട്ട് ഉത്തര, അങ്ങനെ പലതരം പരമ്പരയുണ്ട്. ശ്രീ സമ്പ്രദായം, അങ്ങനെ പല ഇതുണ്ട്. വൈഷ്ണവത്തിൽ തന്നെ പല ഡിവിഷൻസ് ഉണ്ട്. അപ്പൊ ഇതിൽ യമുനാചാര്യന്റെ പ്രാർത്ഥനയാണ്. അപ്പൊ യമുനാചാര്യൻ പ്രാർത്ഥിക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. ഈ ശരീരം എന്ന് പറയുന്നത്, ശരീരം അത് ഞാൻ മനുഷ്യ ശരീരമായാലും ദേവന്മാരെ ശരീരമാണെങ്കിലും എല്ലാതും, അതാണ് ക്ലിയർ കട്ട് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്ന. ശരീരം ദേവന്മാരെ ശരീരമാണെങ്കിലും മനുഷ്യന്റെ ശരീരമാണെങ്കിലും ശരീരം തന്നെയാണ്. അത്രയുള്ളൂ. അത് പറഞ്ഞു, അത് ത്രിഗുണങ്ങളുടെ ഉപോൽപ്പന്നങ്ങൾ മാത്രമാണ്. അപ്പൊ ദേവന്മാരുടെ ശരീരം, അപ്പൊ ദേവന്മാർക്ക് ശരീരമുണ്ട്, പക്ഷെ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലായിരിക്കണം എന്നുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇപ്പൊ സമുദ്രത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ അല്ലെ, അവർക്ക് അവരുടേതായ ശരീരമുണ്ട്. അവിടെ ആ സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കും. മനുഷ്യന് എന്തായാലും കടലിന്റെ അടിയിൽ താമസിക്കാൻ പറ്റില്ല അല്ലെ, മത്സ്യങ്ങൾക്ക് കരയിലും താമസിക്കാൻ പറ്റും. പക്ഷെ രണ്ടുപേർക്ക് ശരീരമുണ്ട്. രണ്ടുപേർക്കും ആയ സാഹചര്യത്തിനനുസരിച്ചുള്ള ശരീരങ്ങളാണ്. എന്നതുപോലെയാണ് ഉയർന്ന ലോകങ്ങളിലുള്ള ദേവന്മാരായാലും അല്ലെങ്കിൽ തപോജനോ അല്ലെങ്കിൽ താഴത്തുള്ള ലോകങ്ങളാണെങ്കിലും എല്ലാതും. ഈവൻ അഗ്നിയിലടക്കം ജീവജാലങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അത് നമുക്ക് അറിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ ഒരു കാലത്ത് അറിയായിരിക്കും അത്. അപ്പൊ ഓരോ ജീവജാലങ്ങൾക്കും അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ചുള്ള ജീവിക്കാനുള്ള ശരീരമാണ് ലഭിക്കുന്നത്. അതാണ് എന്ത് തന്നെയായാലും. അപ്പൊ അൾട്ടിമേറ്റ് പ്രാർത്ഥനയിൽ ഇത്രേ ഉള്ളൂ. കാരണം എന്താ, ശരീരം എന്ന് പറഞ്ഞത് ഞാൻ അതും അങ്ങയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. നമ്മൾ ചിന്തിച്ചാൽ അറിയാം. ഈ ശരീരം എന്ന് പറയുമ്പോ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അല്ലെ, ഒരു ഗ്ലാസ് വെള്ളം എടുക്കണേ മുന്നേ അത് വെള്ളമാണ്. അത് നമ്മൾ എടുത്താണ്ട് കുടിച്ചു കഴിഞ്ഞാലോ അതായി മാറി നമ്മൾ അല്ലെ. അതാണ് അത്രേ ഉള്ളൂ ശരീരം. ആ ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മൾ കുടിച്ചോ, പിന്നെന്താണ്, ആ വെള്ളത്തിന് അവിടെ നിലനിൽപ്പില്ല, അത് നമ്മുടെ ശരീരമായി മാറി. ഇതുപോലെ തന്നെ മണ്ണ്, ഇതെല്ലാം പഞ്ചഭൂതങ്ങൾ എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞ ആ ഒരു കൺസെപ്റ്റ് ആണ്. അപ്പൊ എന്ത് തന്നെയായാലും എന്റെ ഈ ശരീരങ്ങളുടെ ഉടമയായി ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. അതില് ശരീരവും മനസ്സും, നമ്മൾ എന്താണ്, ശരീരവും മനസ്സും ആത്മാവും, 3 കാര്യങ്ങളാണ് നമുക്ക് ബേസിക് ആയിട്ട് പറയുന്നത് അല്ലെ. ഒന്ന് ശരീരം, അത് നമ്മൾ പറയുന്നത് സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം, പിന്നെ സൂക്ഷ്മ ശരീരം, ആത്മാവ്. ഈ 3 ഞാൻ അർപ്പിക്കുന്നതിനാണ് നമ്മൾ ആത്മസമർപ്പണം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങയ്ക്ക് വേണ്ടി ഞാൻ അത് അർപ്പിക്കുകയാണ് ഭഗവാനെ എന്ന് പറയുന്നു. പിന്നെ എനിക്ക് ഒന്നുമില്ല ഈ ലോകത്തിൽ. സ്വാർപ്പണത്തിന്റെ ശരീരം എങ്ങനെ അർപ്പിക്കാം. അപ്പൊ എങ്ങനെ ഈ സ്വാർപ്പണം അല്ലാതെ നമ്മൾ ഭഗവാനെ അർപ്പിക്കണം, എങ്ങനെയാണ് ശരീരം എങ്ങനെ നമുക്ക് സമർപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ സ്വാർപ്പണത്തിൽ ശരീരം എങ്ങനെ അർപ്പിക്കാമെന്ന് ഹരിഭക്തി വിവേകത്തിൽ പറയുന്നുണ്ട്. അതിൽ ഭക്തൻ ഇങ്ങനെ പറയുന്നു, ഭഗവാനെ വിലക്കപ്പെട്ട മൃഗത്തിന് അതിന്റെ പാലനത്തിനോ ജീവിതത്തെ കുറിച്ചോ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ എന്റെ ശരീരം അങ്ങേക്ക് ഞാൻ ഉപേക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് എനിക്ക് ഒരിക്കലും അതിന്റെ പാലന പോഷണം കുറിച്ച് വേവലാതി പെടേണ്ടതില്ല. അതായത് വ്യക്തിപരമോ കുടുംബ സംബന്ധമോ ആയ പാലന ജീവിതത്തെ കുറിച്ച് വിഷമിക്കേണ്ടെന്നർത്ഥം. അതായത് വളരെ ഒരു വിലക്കപ്പെട്ട, അതായത് ഒരു മൃഗത്തിനെ ഒരു യജമാനൻ ഒരു വ്യക്തിനെ വാങ്ങിച്ച്, നമുക്കറിയാം പണ്ടത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് അതോടെ അയാളായി കഴിഞ്ഞു. അതേപോലെ തന്നെ ഒരു വാങ്ങിച്ച നമ്മൾ മൃഗത്തിനെ ഒരാൾ വാങ്ങിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആയ മൃഗത്തിനെ ഇപ്പൊ നമ്മൾ പശു വരുമാനമൊക്കെ നമ്മൾ വാങ്ങിക്കും അല്ലെ. പിന്നെ എന്താണ്, പശുവിന്റെ ഡ്യൂട്ടി അല്ല ഭക്ഷണം കിട്ടാന്നുള്ളത്. അതായത് ആ യജമാനന്റെ ഡ്യൂട്ടിയാണ് പശുവിന് ഭക്ഷണം കൊടുക്കാന്നുള്ളത്. അപ്പൊ ആ ശരീരം മുഴുവൻ ആർക്ക് ഏൽപ്പിച്ചിരിക്കുന്ന, ആ യജമാനനെ അർപ്പിച്ചിരിക്കുന്നത്. അതേപോലെ ആയിരിക്കണം നമ്മൾ എന്താ പറയുന്നത്. അതാണ് നമ്മുടെ ശരീരം എങ്ങനെയാണ് ഭഗവാൻ അർപ്പിക്കാം എന്നതിനൊരു ഉദാഹരണമാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം പിന്നീട് നമുക്ക് നമ്മുടെ ശരീരത്തിനെ പറ്റി നമുക്ക് ചിന്തിക്കേണ്ട അവസ്ഥയില്ല. അത് ഭഗവാൻ അർപ്പിച്ചിരിക്കും. അത് നശിക്കണമെങ്കിൽ നശിക്കട്ടെ, പോഷിക്കണമെങ്കിൽ പോഷിക്കട്ടെ, ആ ശരീരത്തിനെ പറ്റി ചിന്ത വരില്ല. അതാണ് നമ്മൾ ആചാര്യന്മാരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് അവർക്ക് ഭക്ഷണം കഴിച്ചാൽ കഴിച്ച്, കിടന്നാൽ കിടന്ന്, ഉറങ്ങിയാൽ ഉറങ്ങി,
അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ ഭഗവത്ഗീതയിൽ നമ്മൾക്ക് പറയുന്നുണ്ട് അല്ലെ, 6 മണിക്കൂറെങ്കിലും നമ്മള്, അതായത് ഒട്ടും ഉറങ്ങാത്തവനും കൂടുതൽ ഉറങ്ങുന്നവനും ഒക്കെ യോഗി ആവാൻ സാധ്യയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ് യോഗികൾ, അൾട്ടിമേറ്റ് ആചാര്യന്മാര്, അവരെന്ന് പറഞ്ഞാൽ അവർക്ക് ഉറക്കമില്ല. അത് കഴിഞ്ഞെന്ന് പറഞ്ഞ, അപ്പൊ ഇത് കഴിഞ്ഞിട്ടൊരു അവസ്ഥയാണ് ശരിക്കും ഭക്തന്മാരുടെ അവസ്ഥ. പ്രഭാസ്വാമി തന്നെ പറയുന്നത് ബുക്കുകളൊക്കെ റെഫറൻസ് ചെയ്യുന്ന സമയം 2 മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ എന്നാ പറയുന്നത്. കാരണം അത്രയും അത് അവര് ആ ശരീരം തന്നെ അവർക്ക് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അവർ പോവാണ് ചെയ്യുന്നത്. അതാണ് ശരീരം കൊണ്ട് നമ്മൾ സമർപ്പിക്കുക എന്ന് പറഞ്ഞു. പിന്നെ ശരീരത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കില്ല. നമുക്കെന്ന് പറഞ്ഞാൽ 10 മണിയാ 11 മണിയാ നമുക്ക് ഉറക്കം നമ്മൾ ഉറങ്ങി എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളെ ശരീരം ഭഗവാന് കൊടുക്കുന്നത് അല്ലെ. അങ്ങനെയല്ല പറയുന്നത്. ശരിക്കും ഈ ശരീരം ഭഗവാൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞു, ആ അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് നമ്മളെ ശരീരം സമർപ്പണം എന്ന് പറയുന്നത്. അതാണ് ഇനി ഒരിക്കലും അതിന്റെ പാലനമോ പോഷണത്തെ കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. എന്റെ ശരീരത്തെ പറ്റി എനിക്ക് ആ ശരീരത്തിനെ പോഷിപ്പിക്കണമെന്നോ പാലിക്കണമെന്നോ എനിക്ക് അതിന്റെ ആവശ്യമില്ല. അതായത് വ്യക്തിപരമോ കുടുംബ സംബന്ധമായ പാലന ജീവിതത്തെ ചൊല്ലി വിഷമിക്കേണ്ട എന്നർത്ഥം. അതായത് എന്റെ കുടുംബം, അതൊക്കെ ശരീരത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. കുടുംബ ജീവിതം, അതൊക്കെ അതിനെപ്പറ്റിയെങ്കിലും വിഷമിക്കേണ്ടി എന്ന് ആരാ പറയണത്? ആചാര്യന്മാര് ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോ പറയുന്ന കാര്യങ്ങളാണ്. അതാണ് ശരിക്കും അർപ്പണം എന്ന് പറയുന്നത്. നമ്മളെ ശരീരം എങ്ങനെ അർപ്പിക്കാം എന്ന് പറയുന്നതിന്റെ ഉദാഹരണം. അപ്പൊ നമ്മളെ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി നമ്മുടെ അവസ്ഥ എവിടെയാണെന്ന്. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. ചൈതന്യ മഹാപ്രഭു പറയുന്നത് പതിതമായ ആത്മാക്കളാണ്, നമ്മള് കലിയുഗത്തിലാണ് ജീവിക്കുന്നത്, നമ്മള് ഗൃഹസ്ഥരന് കുറെ ബന്ധനങ്ങളും കുറെ ആഗ്രഹങ്ങളും നിലനിൽക്കുന്ന സമയങ്ങളാണ്. നമുക്കിതൊന്ന് പെട്ടെന്ന് കടന്നു പോകാൻ പറ്റില്ല. മായയുടെ ശക്തി അത്രയും പവർഫുൾ ആണ്. അപ്പൊ അതിൽ നിന്ന് കടക്കണമെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ നാമജപത്തിലൂടെ മാത്രമേ നമുക്ക് കഴിയാൻ പറ്റുള്ളൂ. സത്യം ഇതാണ്. ഈ സത്യത്തെ നമുക്ക് മുടിവെക്കാൻ പറ്റില്ല. ഇതിൽ അവിടേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ശരീരത്തിനെയോ കുടുംബത്തിനെയോ ഒന്നും പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് ശങ്കരാചാര്യരുടെ കഥ അറിയാലോ അല്ലെ. അത് എന്തൊരു ഒരു മുതല കടിക്കുകയാണ്. മുതല കടിക്കുമ്പോൾ ശങ്കരാചാര്യർ എന്താ പറയുന്നത്? നമുക്ക് ആ കഥ കേട്ടിട്ടുണ്ട്. ശങ്കരാചാര്യർ എന്താ പറയുന്നത്? അമ്മനോട് പറയാണ്, അമ്മയ്ക്ക് മുതല കടിച്ച് എന്റെ ജീവിതം പോണാണോ നല്ലത്, അല്ലെങ്കിൽ സന്യാസത്തിന് വേണ്ടി പെർമിഷൻ എടുക്കാൻ വേണ്ടെന്ന് പറയുന്നു. അതാണ് ആചാര്യന്മാര്, ആ ലെവലുള്ളവരാണ്. അതേപോലെ തന്നെ ഇനിയുമായി നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്യാസത്തിന്റെ കഥകളൊക്കെ അങ്ങനത്തെ രീതിയിലുള്ള കഥകളാണ് വരുന്നത്. അപ്പൊ അതാണ് അങ്ങനത്തെ ആചാര്യന്മാർക്ക് പിന്നെ ശരീരോ ബന്ധോ കുടുംബോ ഇതൊന്നും ഉണ്ടാവില്ല. അതാണ് ശരിക്കും, അതിനെയാണ് നമ്മൾ പറയുന്നത് ശരിക്കും സമർപ്പണം. ശരീരം സമർപ്പിക്കുകയാണ് നമ്മൾ ഭഗവാൻ. അപ്പൊ അത് കഴിഞ്ഞാലോ ആ ശരീരം എന്ന് പറയുന്നത് പിന്നെ ഭഗവാന്റെയാണ്. ഭഗവാനാണ് പിന്നെ നമ്മളെ ശരീരം വേണോ വേണ്ട എന്നൊക്കെ നോക്കുന്നത്. അതാണ് ഗുരുവിന് സമർപ്പിക്കണം. അങ്ങനെ തന്നെയാണ് നമ്മൾ ശരിക്കും ഗുരുവിന് സമർപ്പിക്കുക എന്ന് പറയില്ല. ഗുരുവിന് സമർപ്പിക്കുന്നതും ഗുരു പറയുന്നത് മുഴുവനും പിന്നെ നമ്മൾ കേൾക്കാണ് ചെയ്യണത്. പിന്നെ നമുക്ക് ശരീരമായിട്ടോ നമ്മുടെ ശരീരമോ നമ്മുടെ മനസ്സോ ചിന്ത നമുക്ക് പിന്നില്ല. അങ്ങനെയാണ് അതിന്റെ ഇത് വരുന്നത്. അതിനൊരു വിലക്കപ്പെട്ട മൃഗത്തിനെ പറ്റി കമ്പയർ ചെയ്യുന്നത്. ശരീരവും ആത്മാവും സമർപ്പിക്കപ്പെട്ടവന്റെ ഒരേ ഒരു താല്പര്യം ഭഗവത് സേവനമാണെന്ന് എന്നും എപ്പോഴും ഓർക്കണം. അപ്പൊ ശരീരവും ആത്മാവും സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താണ്? വേറൊരു ചിന്താഗതി ഇല്ല. അത് ഭഗവത് സേവനം മാത്രമായി മാറുകയാണ് ചെയ്യുന്നത് ആ വ്യക്തിക്ക്. സൗഹൃദ ഭാവത്തിലുള്ള ഭക്തിയുത സേവനം, ആത്മനിവേദനത്തിലുള്ള ഭക്തിയുത സേവനം ഒരേപോലെയുള്ള പ്രയാസമുള്ള 2 മാർഗങ്ങളാണ്. അപ്പൊ സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തിയുത സേവനവും ആത്മനിവേദനത്തിലുള്ള ഭക്തിയുത സേവനവും ഒരേപോലെ പ്രയാസമുള്ള 2 മാർഗമുള്ള. ഭക്തി എന്ന് പറയുമ്പോ നമ്മൾ വിചാരിച്ച പോലെ അല്ല. ഇങ്ങനെ സുഹൃത്ത് രൂപത്തിലാണെങ്കിലും ആത്മനിവേദന രൂപത്തിലാണെങ്കിലും അത് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ബലി മഹാരാജാവിന്റെ കഥ നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും കൊടുത്തു കഴിഞ്ഞിട്ടും ഭഗവാൻ എല്ലാതും കൊടുത്തു കഴിഞ്ഞിട്ട് എന്താ ലാസ്റ്റ് കൊടുക്കാന്നുള്ള ആ ഈഗോ അല്ലെ, അതാണ് ലാസ്റ്റ് ബലി മഹാരാജാവ് കൊടുക്കുന്നത്. അല്ലാതെ എന്തൊക്കെയും ഒന്നില്ലാന്ന് മനസ്സിലാവുന്ന ഒരു ഘട്ടം വരാണ് ശരിക്കും ബലി മഹാരാജാവിന്. അപ്പൊ അതാണ് പറഞ്ഞത്, അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഭഗവാനുമായി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വളരെ അപൂർവമാണ്. അതാണ് പറഞ്ഞത്. നമ്മൾ പറയുന്ന പോലെ ആത്മനിവേദനം ഒക്കെ പറയാനൊക്കെ പറ്റും, ബലി മഹാരാജാവ് എന്നൊക്കെ പറയാനൊക്കെ പറ്റും. പക്ഷെ ഇതൊക്കെ വളരെ അപൂർവം സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. അത്രയും ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ ഭാവത്തിലേക്ക് കടക്കാൻ. ഭക്തിയുടെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ഇത് പ്രാവർത്തികനാക്കാൻ പറ്റുള്ളൂ. അതാണ് അതിന്റെ കുഴപ്പം. ഫോർ എക്സാമ്പിൾ പരമശിവൻ വിഷം കഴിക്കുന്നു വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് വിഷം കഴിക്കാൻ പറ്റില്ല അല്ലെ. അതിന് ഒരേ ലിമിറ്റേഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഭക്തിയുടെ ഉയർന്ന ശ്രേണിയിലുള്ളവരെ വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അവരങ്ങനെ ചെയ്യുന്നുണ്ടാവും, പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ തലത്തിലേക്ക് ഉയരാണ്ട്, ഞാനത് പറഞ്ഞിട്ടുണ്ട് പല എക്സാമ്പിൾ. ചെറിയ ക്ലാസ്സിൽ നമുക്ക് 1+1 = 2 ആക്കും. വലിയ ക്ലാസ്സിൽ വരുമ്പോൾ വേറെ രീതിയിലായിരിക്കും അതിന്റെ കാൽക്കുലേഷൻ.
അപ്പൊ അത് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അവരുടെ ഭക്തി തലത്തിലേക്ക് ഉയരാതെ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പിടികിട്ടില്ല. ഹർഷോത്മതമായ ഭക്തിയും ആത്മനിവേദനവും കൂടിക്കലർന്ന് കാണുന്നത് അത്യപൂർവമാണെന്നാണ് സാരം. ഭഗവാൻ ഇച്ഛയെ പൂർണ്ണമായും സ്വയം സമർപ്പിക്കുകയാണ് വേണ്ടത്. ഭഗവാൻ ഇച്ഛയെ പൂർണ്ണമായും സ്വയം സമർപ്പിക്കുകയാണ്. അത് ആത്മനിവേദനവും ഹർഷോത്മതമായ ഭക്തിയും. അപ്പൊ ഇത് രണ്ടും, അതായത് നമ്മൾ സ്വയം സമർപ്പിക്കുന്നത് ഒരു സെക്ഷൻ, പിന്നെന്താണ് നമ്മളിലായ ഉന്മാദം, ആ ഭക്തിയില് ആ പ്രേമരസം അത് വരുന്നത്, ഇതും കൂടൊക്കെ വരാം, രണ്ടും കൂടൊക്കെ വരാം. നമുക്ക് അറിയില്ല 9 തരത്തിൽ ഭഗവാനെ ആരാധിക്കാം, 9 ഏതെങ്കിലും നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ 9 കൂട്ടി ചേർത്ത് ചെയ്യാം. ഇതൊക്കെ പറയാൻ വളരെ ഈസിയാണ്. നമുക്ക് ഒരു ഭാവം തന്നെ കിട്ടില്ല. അതിലേറ്റവും ആയ മൂർത്തിന്റെ ഭാവമാണ് മാധുര്യരസം എന്ന് പറയുന്നത് തന്നെ. നമുക്കറിയാം 5 രസത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് മാധുര്യരസം. അപ്പൊ അതൊക്കെ ആവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് നമ്മൾ എപ്പോഴും പറയുന്ന ആചാര്യന്മാരുടെ കാലടിപ്പാതുകൾ പിന്തുടരണം എന്ന് പറയുന്നതിന്റെ കാരണം. പക്ഷെ സത്യം ഇതാണ്, ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇതാണ്. പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കൽ. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു, പ്രിയപ്പെട്ട ചങ്ങാതി, ഒരാളുടെ കൈവശമുള്ളതിൽ ഏറ്റവും നല്ല വസ്തു, അതല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്നവന് അനശ്വര്യമായ നേട്ടങ്ങൾ ഉണ്ടാവും. നമ്മൾ പോയി കഴിഞ്ഞാലോ, നമ്മൾ ഭഗവാന്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ചെയ്യാം? അപ്പൊ ഏറ്റവും പ്രിയപ്പെട്ടതും അതേപോലെ തന്നെ ഏറ്റവും നല്ല വസ്തുവാണ് ഭഗവാന് നമ്മള് അർപ്പിക്കേണ്ടത്. ആ അവസ്ഥയിലേക്ക് എത്തണം നമ്മൾ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്? സിമ്പിളായിട്ട് ചോദിച്ചു, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്? സിമ്പിളായിട്ട് പറയുന്നത് നമ്മുടെ ശരീരം, നമ്മുടെ ആത്മാവാണല്ലേ. അത് കഴിഞ്ഞിട്ടുള്ള എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അതാണുള്ളത്. നമ്മളെ എന്ന് പറയുമ്പോ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും നമ്മുടേത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം. ഈ ശരീരം ഭഗവാന് സമർപ്പിക്കണം, ഈ ആത്മാവ് ഭഗവാന് സമർപ്പിക്കണം. ആ ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്നവന് അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാകും. കൃഷ്ണന് വേണ്ടി എല്ലാ പ്രയത്നവും ചെയ്യാൻ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നാരദ പഞ്ചരാത്രം, അപ്പൊ അതിൽ പറയുന്നത് എങ്ങനെയാണ് ഭഗവാന് വേണ്ടി, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്. യഥാർത്ഥ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ മതഗ്രന്ഥങ്ങളെ നിർദ്ദേശിച്ചിട്ടുള്ളവയും നിത്യജീവിതത്തിനു വേണ്ടിയുമായ എല്ലാ തരം പ്രവർത്തനങ്ങളും ചെയ്യണമെന്ന് അതിൽ വ്യക്തമാക്കുന്നു. അപ്പൊ അതിൽ എന്താ പറയുന്നത്? ബേസിക് ആയിട്ട് ഭഗവാന് വേണ്ടി, ഞാൻ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഹരേ കൃഷ്ണ, ഒരു സെക്കൻഡ്, വീഡിയോയിൽ എന്ത് ചെറിയ ഇഷ്യൂ ഉണ്ട്. ഞാൻ എൻ്റെ ഓക്കെ, ചെറിയൊരു ഇഷ്യൂ വരുന്നുണ്ട്. ഓക്കെ, ഞാനത് വീഡിയോ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്നത് അയാൾക്ക് അനശ്വരമായിട്ടുള്ള സേവനങ്ങൾ, അനശ്വരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്ന പറഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നമ്മുടെ എന്താണ്? ശരീരവും നമ്മുടെ ആത്മാവുമാണ് അല്ലെ. അത് ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താണ്? അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാവുന്നത്. അതാണ് അൾട്ടിമേറ്റ്. നമ്മളൊരു ഭക്തന്റെ തലയിലേക്ക് വരുമ്പോ ഭഗവാൻ തന്നെ അത് എടുത്തോളും. അവിടെ ഇന്ന് പ്രശ്നങ്ങൾ വരും. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ സാധാരണ എല്ലാവരും പറയല്ലേ, ഭഗവാൻ എല്ലാം എടുത്തുകൊണ്ട് പോകും. ഭഗവാൻ എടുത്തുകൊണ്ട് പോണത് അങ്ങനെയല്ല. ആ ഭക്തന്മാരിൽ ഭഗവാനെ കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും ഭഗവാൻ ചെയ്യുന്നത്. അത് കൃഷ്ണന് വേണ്ടി എല്ലാ പ്രയത്നവും ചെയ്യൽ, ജീവിതത്തിന്റെ എല്ലാ പ്രഭുജിയെ കാണുന്നില്ലല്ലോ. ഞാൻ എന്റെ വീഡിയോ ചെറിയൊരു ഇഷ്യൂ വരുന്നുണ്ട്, അതാണ് ഞാൻ ക്ലോസ് ചെയ്താണ്. ഓക്കെ, മാറ്റർ കാണില്ലേ മാതാജി? കാണാനുണ്ട്. കാണുന്നുണ്ട്. ഓക്കെ. കൃഷ്ണന് വേണ്ടി എല്ലാ പ്രയത്നവും ചെയ്യാൻ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭഗവാൻ സംതൃപ്തിക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്. യഥാർത്ഥ ഭക്തിയുദർശനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളവയും നിത്യജീവിതത്തിന് വേണ്ടിയവയുമായ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണമെന്ന് അതിൽ നിന്ന് വ്യക്തമാക്കുന്നു. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ഒരു സംശയമില്ല. നിത്യജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അതാണ് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ളത്. കാരണം നമുക്കൊരു ശരീരം ലഭിച്ചിട്ടുണ്ട് അല്ലെ.
ഈ ശരീരം വെച്ചിട്ടായിരിക്കണം നമുക്ക് എന്താണ് ഈ സംസാര സാഗരം കടക്കേണ്ടത്. അല്ലാണ്ട് നമുക്ക് കടക്കാൻ പറ്റില്ല. നമ്മൾ എന്താണ് ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ശരീരം ലഭിച്ചു കഴിഞ്ഞ് പിന്നെ ഈ ശരീരം കടക്കണം. എന്തായാലും കടലിൽ വീണ് നമുക്കൊരു ബോട്ടിൽ കയറിയിരിക്കുകയാണ് നമ്മൾ. പിന്നെ ബോട്ടില്ലാതെ നമുക്ക് കടയിൽ കടക്കാൻ പറ്റില്ല. അതാണ് ആ ശരീരം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് അല്ലെങ്കിൽ സംസാരസാരം കടക്കുന്നത്. അതാണ് പറഞ്ഞ നിത്യജീവിതത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തികളും ചെയ്യണം. അങ്ങനെ ചെയ്ത് ഒരു അൾട്ടിമേറ്റ് നമുക്ക് എന്തായാലും സംസാരസാഗരം കടന്നു കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന്റെ ആവശ്യമില്ല. അതേ വരും നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിന്റെ കാര്യങ്ങൾ. അതാണ് ഭഗവാൻ ആദ്യമേ തന്നെ ഭഗവതിയിൽ പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, ശ്രദ്ധിച്ചാലേ ആദ്യം കർമ്മയോഗം തൊട്ടാണ് തുടങ്ങുന്നത് അല്ലെ. പിന്നെയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ലാസ്റ്റിന് പറയുന്നത് എല്ലാ ധർമ്മങ്ങളും നിനക്ക് കൈവിടാം. അതേവരെ നമ്മൾ എന്താണ് നമ്മൾ പിടിച്ചിട്ടായിരിക്കണം നമ്മൾ നടക്കേണ്ടത്. നമുക്കൊരു പർട്ടിക്കുലർ ലിമിറ്റ് കഴിയുമ്പോൾ അത് നമുക്ക് വിടാൻ പറ്റുള്ളൂ. മനസ്സിലായി? അപ്പൊ മറ്റുള്ളവർ അങ്ങനെ ചെയ്യും. നമ്മൾ ആ ലെവലല്ല, നമ്മൾ വിടാൻ പറ്റാത്ത ലെവലല്ല എപ്പോഴും. അതാണ് പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള ഗൃഹസ്ഥര്. അപ്പൊ എന്താ, നിത്യജീവിതത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തികളും ചെയ്യണം. അതിൽ നിന്ന് വ്യക്തമാക്കുന്നു. അതാണ് ഇതിൽ പറഞ്ഞത്. അതേപോലെ മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിച്ചുള്ള കാര്യങ്ങള്, അതാണ് വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് നമ്മള് ജീവിതത്തിൽ അനുഷ്ഠാനങ്ങൾ നമ്മൾ കൊണ്ടുപോകണം. അങ്ങനെ ചെയ്താണ് കൃഷ്ണന് വേണ്ടി നമുക്ക് എല്ലാവരും പ്രയത്നിക്കുന്ന ആ അവസ്ഥയിലേക്ക് നമുക്ക് കടക്കുള്ളൂ. നമ്മൾ ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് എല്ലാവരും ഭക്തന്മാരാണ്, അതിനൊരു സംശയമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവതിയിൽ തന്നെ പറയുന്നുണ്ടല്ലേ, ബഹുനാം ജന്മനാമന്റെ ജ്ഞാനവാൻമാം പ്രപത്യത്തെ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അതൊക്കെ സത്യമാണ്. കാരണം അത്രയും ജന്മങ്ങൾക്ക് ശേഷമാണ് സാധാരണ രീതിയിൽ നമുക്ക് ഭക്തി എന്താണെന്ന് ആഗ്രഹം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ സുഹൃത്തുക്കളെ പറ്റി പറയുന്നുണ്ട് അല്ലെ, ഇതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ അൾട്ടിമേറ്റ് ആ റിസൾട്ടിലേക്ക് എത്തണമെങ്കിൽ പല സ്റ്റെപ്പുകൾ നമുക്ക് കടക്കേണ്ടതുണ്ട്. അതാണ് പറഞ്ഞത്, ആ നിത്യജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ഭക്തൻ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, മറിച്ച് പ്രായോഗികമായ ജീവിതവുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങൾ കൂടി കൃഷ്ണബോധത്തിൽ ചെയ്തിരിക്കണം എന്നർത്ഥം. അപ്പൊ അതിൽ പറഞ്ഞിട്ടുള്ളത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും. അതിന് സിമ്പിൾ ആയിട്ട് ഒരു ഉദാഹരണം പറയാം. നമുക്ക് വളരെ തണുത്ത സ്ഥലത്ത് നമുക്കറിയാം, കുളിച്ച് കാലത്ത് എല്ലാതും ചെയ്തിട്ടൊക്കെ പൂജ ചെയ്യണമെന്ന് അറിയാം അല്ലെ. നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ഹിമാലയത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ -10 ഡിഗ്രിയും 15 ഡിഗ്രിയും സ്ഥലത്ത് ചെന്നിട്ട് നമുക്ക് കുളിച്ച് ചെയ്യാൻ പറ്റുമോ? ഇല്ല, പ്രാക്ടിക്കൽ അല്ല. ആണ് കാലദേശത്തിനനുസരിച്ച് നമുക്ക് അത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള വിവേചന ശക്തി നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കണം. അതിന് പ്രായോഗികമായ ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങൾ കൂടി കൃഷ്ണബോധത്തിൽ ചെയ്തിരിക്കണം. പ്രായോഗികമാണോ, നമ്മളെ ആയ കാലത്തിനും ദേശത്തിനും അനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് പറഞ്ഞത്. അപ്പൊ വെറുതെ നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ബ്ലൈൻഡ് ആയിട്ട് നമ്മൾ ഒരു കാര്യവും ചെയ്യരുത്. എന്നാൽ ഉദാഹരണത്തിന് ഒരു വമ്പിച്ച് ഫാക്ടറി ഉടമയായ ഭക്തൻ ആ സ്ഥാപനത്തിന് ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങൾ ഭഗവത് സേവനത്തിനായി വിനിയോഗിക്കണം. അതിനൊരു ഉദാഹരണം പറയുന്നത് എന്താണ്, നമുക്ക് ഭൗതികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാൻ കിട്ടി. അപ്പൊ അന്ന് ഞാൻ ഭക്തിയിലാണ്, ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ കളയല്ല ചെയ്യേണ്ടത്. നമ്മൾ അത് ഉപയോഗിച്ചിട്ട് ആ ധനം എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. കാരണം ഭഗവാൻ ആ ധനം തന്നിട്ടുണ്ടെങ്കിൽ, ആ ജ്ഞാനം തന്നിട്ടുണ്ടെങ്കിൽ, ആ സൗന്ദര്യം തന്നിട്ടുണ്ടെങ്കിൽ, ആ കുലം തന്നിട്ടുണ്ടെങ്കിൽ, അത് നമ്മൾ എന്താണ്, അത് ഭഗവാൻ തന്നെ കരുണയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അത് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുക. അതാണ് പറഞ്ഞത് പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത്. അതാണ് അർജുനന് ഭഗവാൻ ആദ്യമേ തന്നെ വിലക്കുന്നത്. നമുക്കറിയാം, ഞാൻ തപസ്സിന് ചെയ്യാൻ പോകുമ്പോൾ നീ തപസ്സല്ല, നിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞത് എന്താണ്, നീ യുദ്ധം ചെയ്യാന്നുള്ളതാണ് എന്നത് പറഞ്ഞ പോലെ നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള നല്ല കാര്യങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. അതാണ് പറഞ്ഞ ഒരു വമ്പിച്ച ഫാക്ടറിയുടെ ഉടമയായ ഭക്തൻ ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങൾ ഭഗവത് സേവനത്തിനായി വിനിയോഗിക്കണം. അല്ല നാളെ എനിക്ക് ഒന്നും വേണ്ട, ഞാൻ ഹിമാലയത്തിൽ പോയി തപസ് ചെയ്യാന്ന് പറഞ്ഞല്ല, അത് ശരിയല്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഭാഗ്യം ഉപയോഗിച്ചിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. അതും ഭക്തിയുടെ സേവനം തന്നെയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മൾ 12-ാം അധ്യായത്തിൽ ഭഗവതിയിൽ പറയുന്നുണ്ട്. നമുക്കറിയാലോ അല്ലെ, ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് ചെയ്യാന്നിങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് പറഞ്ഞത്. അപ്പൊ പ്രാക്ടിക്കൽ ആണോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്? ഇപ്പൊ നമ്മൾ ആദ്യമേ തന്നെ ഇനീഷ്യലായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നത് എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു പോണത്. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് ഇന്നത് ചെയ്യാം. അത് നമ്മൾ ആദ്യമേ തന്നെ എന്താ പറഞ്ഞ, 2 മാല ജപിക്കുക. ചിലപ്പോൾ 2-4 മാല ജപിക്കുന്നവർക്ക് 4 മാല. അപ്പൊ പ്രായോഗികമായിരിക്കണത്.
അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ 64 മാല ജപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്നിട്ടുണ്ടോ? നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതേപോലെ പ്രായോഗികമാണോ നമ്മുടെ സാഹചര്യം? അപ്പൊ അതെന്ന് വെച്ചിട്ട് പ്രായോഗികം അല്ലാതിരിക്കാനുള്ള വഴിയല്ല നോക്കേണ്ടത്, അത് പ്രായോഗികമാക്കണം നമ്മൾ പതുക്കെ പതുക്കെ. പക്ഷെ അത് മനസ്സിലാക്കണം എന്നാ പറയുന്നത്. സമർപ്പിത ആത്മാവാകൽ. സ്വാർപ്പണത്തിനെ കുറിച്ച് ഹരിഭക്ത വിലാസത്തിൽ ഇങ്ങനെ പറയുന്നു: താൻ അങ്ങയുടേത് മാത്രമാണെന്ന ദൃഢമായ വിശ്വാസത്തോടെ അങ്ങിൽ സമർപ്പിതനായ ഒരാൾക്ക് മനോവാക്ക് ശരീരങ്ങൾ പൂർണ്ണമായി ആ രീതിയിൽ പ്രവർത്തിക്കുന്നെങ്കിൽ അയാൾക്ക് അതീന്ദ്രമായ അതീന്ദ്ര പരമാനന്ദം ആസ്വദിക്കാനാകും. സമർപ്പിത ആത്മാവ് എന്ന് പറയുമ്പോൾ, സമർപ്പിതമാവുമ്പോൾ നമുക്കുണ്ടാവുന്ന അവസ്ഥയാണ് ശരിക്കും ഈ പരമാനന്ദം എന്ന് പറയുന്നത്. അതേവരെ നമുക്ക് ഈ അതീന്ദ്രിയ പരമാനന്ദം നമുക്ക് ലഭിക്കില്ല. നമ്മുടെ മനസ്സ്, വാക്ക്, ശരീരം ഇത് മുഴുവനും എന്താണ്? ഭഗവാന് വേണ്ടി അർപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾക്ക് അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കാനാവും. അവിടം വരെയാണ് നമ്മളെ സ്റ്റെപ്പ്. നമ്മള് മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോ ശരീരം സമ്മതിക്കൂല, ശരീരം കൊണ്ട് ചെയ്യാൻ നോക്കുമ്പോ മനസ്സ് സമ്മതിക്കൂല, അല്ലെ? ഇപ്പൊ ഭഗവാന്റെ ഒരു കാര്യം ചെയ്യാൻ നീക്കാം, ഒരു പൂവ് സമർപ്പിക്കാൻ നോക്കണം, അപ്പൊ നമുക്ക് ചിലപ്പോ അതിന് മടി വരും. ചിലപ്പോ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് ചെയ്യാൻ നേരത്തെ നമുക്ക് മനസ്സുകൊണ്ട് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടാവില്ല. അങ്ങനെ അപ്പൊ ഇതെല്ലാം കൂടെ ഒത്തിണങ്ങി വരാം എന്ന് പറയില്ലേ? എല്ലാം കൂടെ ശരീരവും മനസ്സും വാക്കും ഭഗവാന് അർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് അതീന്ദ്രമായ പരമാനന്ദം ആസ്വദിക്കാൻ സാധിക്കും എന്നാ പറയുന്നത്. അതേവരെ എത്തില്ല. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ പ്രയത്നങ്ങൾ ചെയ്യുന്നത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ എല്ലാവരും എന്താ ചെയ്യുന്നത്? ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന പറയുന്നത്. അല്ലാണ്ട് ഭക്തരെന്ന് നമ്മ പറയില്ല. ഭക്തരെന്ന് പറയുമ്പോൾ എന്താണ്? ഈ 3 അവസ്ഥ ആ വ്യക്തിക്ക് വന്നിട്ടുണ്ടാവും. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും പൂർണ്ണമായി ഭഗവാന് സമർപ്പിതമാകുമ്പോഴാണ് ആ വ്യക്തിയെ ഭക്തൻ എന്ന് പറയുള്ളൂ. അതേവരെ ഭക്തനാവാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പറഞ്ഞത് നമ്മള് എങ്ങനെയാണ് ഭക്തിയിലേക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നുണ്ടല്ലേ? എങ്ങനെയാണ് ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങളാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. തുളസി അത്ര ഇമ്പോർട്ടൻസ് ആണ്, അല്ലെ? ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചിട്ടുള്ളതാണ് തുളസി ദളമാണ്, അല്ലെ? അപ്പൊ ശരിക്കും നമുക്കറിയാം നമ്മൾ എങ്ങനെ ചെയ്യുന്നത്? തുളസിമാല അണിഞ്ഞ് തുളസിമാലയിൽ എന്താ ജപം ചെയ്ത് തുളസിയിൽ തന്നെ ഭഗവാന്റെ തുളസി പാദത്തിൽ തന്നെ നമ്മൾ നമസ്കരിക്കുകയാണ്. അതാണ് അതിന്റെ ഒരു സ്റ്റെപ്പ്. ഒരു ചെറിയ നമ്മളൊരു ജനറൽ ആയിട്ട് പറയുമ്പോൾ അപ്പൊ തുളസിക്ക് അത്ര ഇമ്പോർട്ടന്റ് ഉണ്ട്. ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും തുളസിയായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിന് നമ്മൾ തുളസിമാല ധരിച്ച് തുളസിമാലയിൽ തന്നെ നമ്മൾ നാമം ജപിച്ച് ആ തുളസി ദളത്തിൽ തന്നെ തുളസി ദളം ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ? അതാണ് മിനിമം സ്റ്റെപ്പ്. അതിന് തുളസിക്ക് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് കാരണം കൊണ്ടാണ് തുളസി ചെടിയെ നമ്മൾ പരിപാലിക്കണം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള വൃക്ഷങ്ങൾ അത് നമുക്കറിയാല്. അതേപോലെ തന്നെ നെല്ലി, അങ്ങനത്തെ ഉള്ള സാത്വികമായിട്ടുള്ള വൃക്ഷങ്ങളിൽ തന്നെ സാത്വികമായിട്ടുള്ള വൃക്ഷങ്ങളുണ്ട്, രാജസീയമായിട്ടുള്ള വൃക്ഷങ്ങളുണ്ട്, താമസികമായിട്ടുള്ള വൃക്ഷങ്ങളുണ്ട്, മൃഗങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സാത്വികമായിട്ടുള്ള മൃഗങ്ങളുണ്ട്. അങ്ങനെ എല്ലാതും നമ്മളെല്ലാതും നോക്കിക്കഴിഞ്ഞാൽ ഈ ത്രിഗുണങ്ങൾ എല്ലാവരിലും കാണാൻ പറ്റും. സ്ഥലങ്ങൾ, സാത്വികമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ താമസികമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. വ്യക്തികളിൽ തന്നെ നമുക്ക് കൂടുതൽ സാത്വികമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന വ്യക്തികളെ കാണാം, അതുപോലെ തന്നെ താമസികമായിട്ട് മുന്നിട്ട വ്യക്തികളെ കാണാം. അപ്പൊ എന്ത് തന്നെയായാലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും നമ്മൾ സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. ഭക്ഷണം അത് സാത്വികമായിട്ടുള്ള രീതിയുണ്ട്, ആ ദാനം സാത്വികമായിട്ടുള്ള രീതി, എല്ലാതും സാത്വികത്തിലേക്ക് നമ്മൾ കടക്കണം. ആ സാത്വികത്തിലെ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാലേ നമുക്ക് ആ ഫസ്റ്റ് സ്റ്റെപ്പ് ആവുള്ളൂ. അവിടെ നിന്നാണ് പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തുന്ന വിശുദ്ധ സത്വഗുണം. അവിടേക്ക് എത്തുമ്പോഴോ ഭഗവാന്റെ ഭക്തി നമുക്ക് സ്റ്റാർട്ട് ആവുള്ളൂ. അതേവരെ നമ്മൾ എന്താണ്, നമ്മൾ സാധാരണ പറയില്ലേ, ശരീരം ഒന്ന് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ജിമ്മിനൊക്കെ പോയി അല്ലെങ്കിൽ നമ്മൾ ഓടി ചാടി അതൊക്കെ ചെയ്ത് ഫിറ്റ് ചെയ്യാന്ന് പറയില്ലേ, ഫിറ്റിംഗ് ആണ് നമ്മളെ കംപ്ലീറ്റ് സാത്വഗുണത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത്. അവിടെ നിന്നാണ് പിന്നെ അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ആവുന്നത്. അപ്പൊ തുളസിക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ഉണ്ട്. എവിടെ? അത് നമുക്കറിയാം, എന്റെ കഥ അറിയാം, രുക്മിണി ദേവിയുടെ കഥ നമുക്കറിയാവുന്നതാണ്, അല്ലെ? കാരണം ലാസ്റ്റ് എന്താണ് തുളസി വെച്ച് ഇടുമ്പോഴാണ് ശരിക്കും ഭഗവാൻ തട്ടിന്ന് പൊന്തുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് തുളസിക്കുണ്ട്. സ്കന്ദപുരാണത്തിൽ തുളസി ചെടിയെ പറ്റി ഇങ്ങനെ പ്രകീർത്തിക്കുന്നു: പാപസഞ്ചയങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന തുളസി ചെടിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു.
അപ്പൊ അത്രയും പവറാണ് പാപസഞ്ചയനങ്ങളെ, അത്രയും പവറാണ്. കാരണം എന്താണ്? അതിന്റെ കാരണം എന്താണ്? ഭഗവാന്റെ പാദങ്ങളിലാണ് തുളസി ഉള്ളത് അല്ലെ. അതിന് ആര് പറയുന്നുണ്ട്? ലക്ഷ്മി ദേവി അടക്കം പറയുന്നുണ്ട്. ലക്ഷ്മി ദേവി ഭഗവാന്റെ പാദം എന്ത് ചെയ്യുന്ന സേവനാണ്. പക്ഷെ എന്താണ്? പാദങ്ങളിൽ അർപ്പിക്കാൻ പാദങ്ങളിൽ ഉള്ളത് ആരാണ്? ശരിക്കും തുളസിയാണ്. അത്രയും പവർഫുൾ ആണ് തുളസി എന്ന് പറയുന്നത്. ആ പാദങ്ങളിൽ നിന്നാണ് ഗംഗ വരുന്നത് അല്ലെ. നമുക്കറിയാം ഗംഗാ നദി വരുന്നത് എവിടെ നിന്നാണ്? ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ്. അപ്പൊ തുളസി, അതാണ് ഗംഗാ നദിക്ക് തുളസിയുടെ സ്മെല്ല് ഉണ്ടെന്ന് പറയുന്നത്. ശരിക്കും നമ്മള് പറയുന്നത് തുളസിയുടെ സ്മെല്ലാണ് ശരിക്കും ഗംഗാ നദി. ഇപ്പൊ എങ്ങനെയെന്ന് അറിയില്ല, ജനറൽ ആയിട്ട് പറയുമ്പോൾ അതെന്ന് പറഞ്ഞു. അത് ഭഗവാന്റെ പാദങ്ങളിൽ കൂടി തുളസിയെ തലോടി വരുന്ന കാരണം കൊണ്ടാണ് ശരിക്കും എന്തിനാ തുളസിയുടെ സ്മെല്ല് വരുന്നത് പറയുന്നത്. അപ്പൊ അത്ര ഇമ്പോർട്ടന്റ് തുളസിയാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ തുളസിയെ നമ്മൾ അതാണ് എല്ലാ കുടുംബങ്ങളിലും എല്ലായിടത്തും തുളസിക്ക് ഇത്ര പരിഭാവന കൊടുക്കാൻ കാരണം ഇതൊക്കെയാണ്. അപ്പൊ എന്താണ്? നമ്മൾ അത് ചെയ്യണം. പാപസഞ്ചയനങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന തുളസി ചെടിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഈ ചെടിയെ സ്പർശനം മാത്രം മതി എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ. അതാണ് നമുക്ക് തുളസിക്ക് വെള്ളം ഒഴിച്ചിരിക്കണം. ഒരു തുളസി ചെടി വളർത്തിയിട്ട് അത് ഡെയിലി നമ്മൾ തുളസിനെ പരിചരിച്ചിരിക്കണം എന്നാ പറയുന്നത്. അപ്പൊ അത് നമ്മൾ പറയുന്നുണ്ട് കുറെ നമ്മള് തുളസി ചെടിനെ അതിന് പരിചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന ഗുണങ്ങളാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഇതിൽ സ്കന്ദപുരാണത്തിൽ പറയാണ്, ഒരാ ചെടിയുടെ സ്പർശനം മാത്രം മതി എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ. തുളസി ചെടിയെ പ്രണമിക്കുകയും അതിന് വെള്ളമൊഴിക്കുകയും ചെയ്യുന്നവർക്ക് യമരാജാവിന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. അത്രയും ഇമ്പോർട്ടൻസ് ആണ് തുളസി ചെടിക്ക് കൊടുത്തിട്ടുള്ളത്. തുളസി ചെടി നടുന്നവൻ തീർച്ചയായും കൃഷ്ണ ഭക്തനായി തീരും. തുളസി ദളം കൊണ്ട് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ അർച്ചിക്കുന്നതിനും ഭഗവത് പ്രേമം സമ്പൂർണമാകും. അതാണ് നമ്മൾ ഒരു തുളസിയുടെ ദളം എടുത്തിട്ട് നമ്മൾ പൂജ ചെയ്യുന്ന സമയത്ത് ഭഗവാന്റെ കാലിൽ അർപ്പിക്കണം എന്ന് പറയുന്നത്. ഒരു ദളം മതി. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് അതിന് ഭഗവാന്റെ പാദത്തിൽ നമ്മൾ പൂജ ചെയ്യുന്ന സമയത്ത് ഒരു തുളസിയുടെ ഇല ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കാം. അത് നമ്മൾ ചെയ്യാൻ പറ്റുന്നു. ഇപ്പൊ നമുക്ക് തുളസി കുറവുണ്ടെങ്കിൽ ഒക്കെ, അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള ദിവസങ്ങളിലെങ്കിൽ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. അതാണ് തുളസി ചെടിക്കുള്ള ഇമ്പോർട്ടൻസ് പറയുന്നത്. നമുക്കറിയാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കണ്ടിമാല, അത് തുളസിമാല ധരിക്കുന്നത്. അതുപോലെ തന്നെ ജപം നമ്മളിപ്പോ സാധാരണ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, അത് നമ്മൾ യമ നിയമങ്ങളും കംപ്ലീറ്റ് ആയ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് അറ്റ്ലീസ്റ്റ് ദീക്ഷ ചടങ്ങ് കഴിയുമ്പോഴാണ് നമുക്ക് തുളസിമാലയ്ക്ക് ജപിക്കേണ്ടുള്ള ഒരു ഇത് പറയുന്നത്. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ പറയുന്നത്. അപ്പൊ നമ്മൾ അതേ വരം മറ്റുള്ള ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യാം. നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം തരണമേ. അങ്ങനെയാണ് നമ്മൾ പതുക്കെ അതിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് തുളസി ഭക്തി ആരെ കയ്യിലിരുന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസിയുടെ കയ്യിലാണ്. തുളസി മഹാറാണിയുടെ കയ്യിലാണ് ഭക്തി. ശരിക്കും പറഞ്ഞാൽ വൃന്ദാവനത്തിലെ ലീലകൾ മുഴുവനും തുളസി മഹാറാണിയാണ് കൺട്രോൾ ചെയ്യുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. അവിടുത്തെ ലീലകള്, രാധാറാണിയും ഭഗവാനും തമ്മിലുള്ള ലീലകളെ എല്ലാതും നോക്കി ചെയ്യുന്നത് ശരിക്കും രാധാറാണി. നമുക്ക് അവിടെ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ തുളസിക്ക് ഒരു ക്ഷേത്രം തന്നെയുണ്ട്. അവിടെ ഏരിയയിൽ ഇപ്പൊ കുറച്ച് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ക്ഷേത്രം തന്നെയുണ്ട്. അവിടെ എല്ലാ വിധത്തിലും തുളസി മംഗളദായകമാണ്. അതിന്റെ ദർശന, സ്പർശന, ശ്രവണ, സ്മരണം, അതിനോട് ആദരപൂർവ്വമുള്ള പ്രാർത്ഥന, അതിലെ പ്രണമിക്കൽ, തുളസി ചെടി നട്ടുപിടിപ്പിക്കൽ, ഇതെല്ലാം ശുഭകർമ്മങ്ങളാണ്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ചെയ്യുന്നവന് എക്കാലവും വൈകുണ്ഠ ലോകത്തിൽ കഴിയാൻ സാധിക്കും എന്ന് സ്കന്ദ പുരാണം പറയുന്നു. അതാണ് നമ്മൾ ഇത്രയും ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മൾ എന്താണ് തുളസി ചെടീനെ നമ്മൾ ആരാധിക്കണം. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ ഇസ്കോൺ ക്ഷേത്രങ്ങളിലായാലും സാധാരണ രീതിയിൽ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കും. അപ്പൊ രാധാറാണിനും ഇതുപോലെ തന്നെ ഭഗവാനെയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നരസിംഹ ഭഗവാനെ പ്രാർത്ഥിക്കും. പിന്നെ അതേപോലെ തന്നെയാണ് ഇമ്പോർട്ടൻസ് ഏതാ തുളസി മഹാറാണിക്കുള്ള പ്രാർത്ഥന. അതേപോലെ തന്നെയാണ് ഗുരുവിനുള്ള പ്രാർത്ഥന. പിന്നെ ജനറൽ ആയിട്ട് പിന്നെ കുറെ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് തുളസിക്കുണ്ട്. തുളസിനെ ആരാധിക്കുക എന്നുള്ളത് ഒരു പാർട്ടാണ്. അപ്പൊ അതാണ്. അപ്പൊ അതിൽ വരുന്നത് വൈകുണ്ഠ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എക്കാലവും വൈകുണ്ഠ ലോകത്തിൽ കഴിയാൻ സാധിക്കുന്ന സ്കന്ദ പുരാണത്തിൽ പറയുന്നു. അതാണ് നമ്മളെ വീട്ടില് തുളസിച്ചെടി വെച്ചിരിക്കണം എന്ന് പറയുന്നത്. വെച്ചാ പാത്രപ്പല അത് അതിന്റെ പരിപാവന രീതിയിൽ അത് ശ്രദ്ധിച്ചിരിക്കണം. അതിനെ ഹരേ കൃഷ്ണ. അടുത്ത ചാപ്റ്റർ എടുത്താലോ? 11 കഴിഞ്ഞല്ലേ അല്ലേ?
ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ആരെങ്കിലും? എന്തെങ്കിലും ഒരു സെക്കൻഡ്. ഹരേഷ്ണ, ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ക്ലിയർ ആണോ? അതെ. ഓക്കെ. ആരോ മ്യൂട്ട് ആക്കിയില്ല, സൗണ്ട് മ്യൂട്ട് ചെയ്തില്ല. മ്യൂട്ട് ആരും മ്യൂട്ട് ചെയ്തിട്ടില്ല, സൗണ്ട് കേൾക്കാൻ പറ്റില്ല. ഓക്കെ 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 ഓക്കെ. ആ, ഞാൻ ചോദിച്ചതല്ല, ഇപ്പൊ ഇത് പറഞ്ഞതില് നിങ്ങൾക്ക് ക്ലിയർ ആയോ എന്നാണ് ചോദിച്ചത്. ക്ലിയർ ആയല്ലേ? ഞങ്ങൾക്ക് 12ാം അധ്യായത്തിൽ കടന്നൂടെ? കടക്കാം. അതേണ്ട ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലെ? അധ്യായം 12. കാണാനുണ്ട് പ്രഭുജി. പരീക്ഷണം. ഓക്കെ. അപ്പൊ ഇതില് 12ാം അധ്യായത്തിൽ പറയുന്നത് അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. അപ്പൊ അതീന്ദ്രിയ സേവനം നമുക്കറിയാം, നമ്മൾ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ളതാണ് അല്ലെ? അത് വെച്ചിട്ടേ ഭഗവാനെ നമുക്ക് ആരാധിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ എപ്പോഴും പറയാല്ലേ, ഭക്തി നമ്മുടെ ഉള്ളിൽ നിന്നാണ് വരേണ്ടത്, ഉൾവിളി എന്ന് പറഞ്ഞ പോലെ. അപ്പൊ അതിന്റെ മറ്റു വശങ്ങൾ എന്തൊക്കെയാണ് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട്, ഭക്തിയുത സേവനത്തിന് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങള് പറഞ്ഞു തരുന്ന അധ്യായമാണ് 12. അപ്പൊ നമ്മൾക്ക് ഇതൊക്കെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിട്ടുള്ളതാണ്. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കൽ. നമുക്കറിയാം, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാതെ നമുക്ക് ആത്മീയതയിലേക്ക് ഉയരാൻ കഴിയില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഭക്തി സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു. ഭക്തിയുത സേവനം ഭക്തിയിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അല്ലാതെ അതിൽ നിന്നെടുത്ത് എന്തെങ്കിലും എഴുതി വ്യാഖ്യാനിക്കുന്നതല്ല. ഭക്തിയിലേക്കാണ് നമ്മൾ ആ ഗ്രന്ഥം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് വായിച്ചിരിക്കണം. അതാണ് അത് മനസ്സിലാക്കേണ്ടത്. നമുക്ക് അതിൽ നിന്നും ഇപ്പൊ പല രീതിയിൽ വ്യാഖ്യാനങ്ങളൊക്കെ കാണാം. ഇപ്പൊ ഭഗവത്ഗീത തന്നെ എത്ര വ്യാഖ്യാനം ഉണ്ടെന്ന് ആർക്കറിയില്ല, അത്രയധികം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് ഓരോ പോയിന്റ്സുകൾ എടുത്തിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുക. അതല്ല, ആ വ്യാഖ്യാനം അതല്ല ഉദ്ദേശിക്കുന്നത്. ഭക്തിയിലേക്കാണ് നമ്മൾ അത് കൊണ്ടുപോകണമെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കണം. അല്ല, അത് വേറെ തലത്തിലേക്കാണ് കൊണ്ടുപോകണമെങ്കിൽ അത് വായിക്കരുത്. നമ്മൾ വളരെ സിമ്പിൾ ആണ്. നമുക്ക് അത് വായിക്കണ വേറെ എന്തെങ്കിലും ഇരുന്ന് വായിക്കാം. നമ്മളെ സമയം വെറുതെ വേസ്റ്റ് ചെയ്ത് കളയരുത്. ഭക്തിയിലാണ് നമ്മൾ ആഗ്രഹം. നമ്മളെല്ലാ ആത്മീയ ഗ്രന്ഥങ്ങളും എല്ലാതും ഭക്തിയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കണം. അത് മറ്റുള്ളവര് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളെ നമ്മളെ തെറ്റിദ്ധരിക്കേണ്ട രീതിയിലാണ് കൊണ്ടുപോകണമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിരിക്കണം. അത് പിന്നെ വായിക്കരുത് നമ്മൾ. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, വേദങ്ങൾ തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളതുമായ ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് ശ്രീല മധ്വാചാര്യർ പറയുന്നത്. നമുക്കറിയാം, മധ്വാചാര്യർ എന്നാണ് നമ്മളെ സമ്പ്രദായം സ്റ്റാർട്ട് ആവുന്നത് തന്നെ. അപ്പൊ മധ്വാചാര്യർ പറയുന്നത് എന്താണ്? രാമായണം നമുക്കറിയാം, ഇതാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ അല്ലെ. ഒന്ന് രാമായണം ഉണ്ട്, മഹാഭാരതം ഉണ്ട്, പുരാണങ്ങളുണ്ട്. 18 പുരാണങ്ങളാണ് നമ്മൾ ജനറൽ ആയിട്ട് പറയുന്നത്. ഉപനിഷത്തുകൾ 108 ഉപനിഷത്തുകൾ, പിന്നെ വേദങ്ങൾ, പിന്നെ വേദങ്ങളോട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ ആത്മീയ ഗ്രന്ഥങ്ങൾ. ഇതാണ് ഗ്രന്ഥങ്ങൾ. ആ ഗ്രന്ഥങ്ങളില് വ്യാഖ്യാനിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ആർക്കും വേണമെങ്കിൽ. പക്ഷെ ആ വ്യാഖ്യാനം എവിടേക്ക് കൊണ്ടുപോകണം? ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഇരിക്കേണ്ടത്. അല്ല, ഭഗവത്ഗീതയില് ഇപ്പൊ നമ്മളിപ്പോ തന്നെ പറഞ്ഞ പോലെ അതില് ഭക്ഷണത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ന്യൂട്രീഷൻ ആണ് അതൊന്നും പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ബുക്കുകൾ വായിക്കരുത്. അത് നമ്മൾ അതിന് വേണ്ടിയല്ല, അതിന് ഭൗതികമായിട്ടുള്ള അനവധി ബുക്കുകളുണ്ട്, അത് വായിക്കുക, ഒരു കുഴപ്പമില്ല. നമുക്ക് ഭക്തിയാണ് വേണ്ടെങ്കിൽ അത് അതിനനുസരിച്ചുള്ള വ്യാഖ്യാനങ്ങളുള്ള ബുക്കുകൾ മാത്രം. അതാണ് ഇപ്പൊ നമ്മൾ പറയുമ്പോൾ എന്താണ് ഭഗവത യഥാരൂപം എന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാൻ എന്ത് പറഞ്ഞു അത് നേരിട്ട് ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരാണ്.
അതിന്റെ അപ്പുറത്തേക്ക് അവർ കടക്കും. നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവർ നമുക്ക് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവരെ രീതിയിലുള്ള ഒരു കാര്യം അതിൽ ഇടയുന്നില്ല. ഇപ്പൊ നമ്മ കഴിഞ്ഞ 2 അധ്യായത്തിലും എന്താണ് രൂപഗോസ്വാമി എന്ത് പറയുന്നത്, എന്താണ് ഓരോ ഓരോ പുരാണങ്ങളെ കോട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം, ഇപ്പൊ കഴിഞ്ഞ ഇതില് ഈ അധ്യായങ്ങൾ മുഴുവനും ശരിക്കും പദ്യങ്ങളാ. നമുക്കത് ഇതേ രീതിയിൽ പ്രഭാസ്വാമി നമുക്ക് വ്യാഖ്യാനിച്ചു തരുന്നത് മാത്രമല്ല, ശരിക്കും ഇത് ശ്ലോകങ്ങളാണ് ശരിക്കും എല്ലാതും. ആ ശ്ലോകത്തിൽ തന്നെ ഭാഗവതവും അതുപോലെ തന്നെ സ്കന്ദപുരാണവും ഭവിഷ്യപുരാണവും ബ്രഹ്മവൈവർത്തന പുരാണവും അങ്ങനെ എല്ലാ പുരാണങ്ങളും ഇങ്ങനെ കോട്ട് ചെയ്ത് നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ ലക്ഷ്യം ഇതാണ് ഇങ്ങനെ പറഞ്ഞു തരാണ്. അപ്പൊ ഗ്രന്ഥങ്ങൾ വായിക്കണം, അത് ഭക്തിപരമായിട്ട് ഉയർച്ചയ്ക്ക് ഉണ്ടാവുന്ന രീതിയിലുള്ള മാത്രം ഗ്രന്ഥങ്ങൾ വായിക്കുക, അതാണ് പറയുന്നത്. വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമ്മാതിരിയുള്ള ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തിൽ ഭഗവാൻ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാവും എന്ന് സ്കന്ദപുരാണം പറയുന്നു. കാരണം എന്താണ്, നമുക്കറിയാം നമ്മളെ വീട്ടിലും സാധാരണ എല്ലാവരും നമ്മൾ എന്താണ്, അത് നമ്മളൊരു ചിന്താഗതിയാണ് അല്ലെ, നമ്മുടെ ഒരു കസ്റ്റമാണ്, നമ്മളൊരു വിശ്വാസമാണ്. കാരണം നമ്മളെ ഗ്രന്ഥം തന്നെ എന്താണ്, ഭഗവാനാണ്. കാരണം ഒരു ഭാഗവതം നമ്മളെ വീട്ടിൽ വരാ, ഒരു ആത്മീയ ഗ്രന്ഥങ്ങൾ വീട്ടിൽ വരാ എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാൻ വരുന്നതിന് തുല്യമാണ് എന്ന് അവിടെ പറയണത്, സ്കന്ദപുരാണത്തിൽ പറയുന്നു. അങ്ങനത്തെ ഗൃഹങ്ങളിൽ ഭഗവാൻ നേരിട്ട്, കാരണം ആ ഗ്രന്ഥം വരണമെങ്കിൽ തന്നെ അതിന് കാരണം ഉണ്ടാവും, അല്ലാതെ വീട്ടിൽ വരില്ല. അപ്പൊ ആ ഗ്രന്ഥങ്ങൾ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, അത് നമുക്ക് ആത്മീയ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ നേരിട്ട് സന്നിധനായിരിക്കുകയാണ്. ഇത് എവിടെയാ പറയുന്നത്, സ്കന്ദപുരാണത്തിൽ പറയുന്നു. പിന്നെ മധുരവാസത്തെ കുറിച്ച് വരാഹ പുരാണത്തിൽ പ്രസ്താവമുണ്ട്. ഭൂമിയിൽ മനുഷ്യരോട് വരാഹമൂർത്തി പറയുന്നു, മധുര ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്കോ കൃഷ്ണർ ആകൃഷ്ടനാകുന്ന മായയുടെ ശക്തിയിൽ ആകൃഷ്ടരാകുന്നു. മധുരാവാസം അതായത് ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങള്, അതിൽ ആകൃഷ്ടരാവാത്ത വ്യക്തികൾ എന്താണ്, തീർച്ചയായിട്ടും മായയിലാണ് അവർ ആകൃഷ്ടരാവുന്നത്. കാരണം നമ്മള് ഇപ്പൊ സാധാരണ രീതിയിൽ നമ്മളിപ്പോ പല ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ പോകും അല്ലെ. നമ്മൾ ക്ഷേത്രങ്ങള്, ഞാൻ ഒരിടത്ത് ഞാൻ കണ്ടാണ് ഒരു ടൂറ്, നമ്മള് ക്ഷേത്രത്തിൽ പോകണം. അപ്പൊ അവിടെ വേറൊരു ടൂർ ടീമുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അവര് ക്ഷേത്രം കൂടെ കണ്ടിട്ട് പോകുന്നുള്ള വ്യക്തികൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ചില വ്യക്തികൾ ക്ഷേത്രത്തിൽ വരുമ്പോ അവർക്ക് അതല്ല ഇമ്പോർട്ടൻസ്, അതിന്റെ അപ്പുറത്താണ് ഇമ്പോർട്ടൻസ്. ഇത് മറ്റുള്ളവർക്ക് വേണ്ടി വന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. അപ്പൊ അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ നമുക്ക് ആ ചിന്താഗതി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താണ്, നമ്മൾ മായയിലാണ് ആകൃഷ്ടരാകുന്നത്. ഭക്തിയിൽ ഭഗവാനിൽ ആകർഷണമാവുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിനോട് ആകർഷരാവും. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് ശ്രദ്ധിക്കുക, നമ്മള് മധുര അത് നമ്മൾ എപ്പോഴും പറയണം, നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ 1 സെക്കൻഡ് കൊണ്ട് ഓടിപ്പോരാതെ നമ്മൾ അവിടെ ഒരാഴ്ചയെ നമുക്ക് തെറ്റാവുന്ന ദിവസം അവിടെ നിന്നിട്ട് നമ്മൾ ആ ക്ഷേത്ര ദർശനം പൂർണ്ണമാക്കാം. അതിലെ ചടങ്ങുകളിൽ മുഴുവനും പങ്കെടുക്കാം. അത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ അറിയാതെ എത്ര ശുദ്ധമായ ആത്മാക്കൾ അവിടെ ഉണ്ടെന്ന് നമുക്കറിയില്ല. കാരണം ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. ഭഗവാൻ വരുന്ന സമയത്ത് ഇവര് എല്ലാവരും വരുന്നുണ്ട്. നൃത്തങ്ങൾ ആടുമ്പോ ഭഗവാന്റെ കാര്യങ്ങള്, ഭഗവാനെ ആരാധി. ഇപ്പൊ നമ്മൾ തന്നെ സിമ്പിൾ ആയിട്ട് ആലോചിച്ച് വയ്ക്കും. നമ്മൾ ഇത് പറയുമ്പോൾ എന്താണ്, ഇപ്പൊ ആചാര്യന്മാർ പറയുന്നത് എന്താണ്, ഭഗവാനെ ആരാധി ചെയ്യണം, എന്ത് ചെയ്യണം. അപ്പൊ അവര് അത്ര ആഗ്രഹിച്ചിട്ടാണ് അവരെല്ലാതും ചെയ്തിരുന്നത്. അപ്പൊ അവര് തീർച്ചയായിട്ടും അവരവിടെ ഉണ്ടാവും. അതാണ് പ്രഭാസ്വാമി ഇത് എഴുതുന്ന സമയത്ത്, വ്യാഖ്യാനങ്ങൾ എഴുതുന്ന സമയത്ത് എന്തുകൊണ്ട് വൃന്ദാവനത്തിൽ പോയിരുന്ന് രൂപഗോസ്വാമിയുടെ സമാധി സ്ഥലത്ത് ഇരുന്നിട്ടാണ് ഗ്രന്ഥങ്ങൾ എഴുതുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അവരവിടെ ഉണ്ട്. അപ്പൊ അത് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ അതിലേക്ക് ആകൃഷ്ടരായില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മായയുടെ ആകൃഷ്ടരാകുന്നു എന്ന് ആരാ പറയണത്, വരാഹമൂർത്തി നേരിട്ട് പറയാണ്, വരാഹപുരാണത്തിൽ പറയാണ്. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് ലഭിക്കും. മധുരയെ കുറിച്ചുള്ള ശ്രവണവും സ്മരണവും കീർത്തനവും ദർശനവും സ്പർശനവും ഇവയിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ സർവാഭിഷ്ടങ്ങളും ലഭിക്കുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. ബ്രഹ്മാണ്ഡ പുരാണം, അതിന് രൂപഗോസ്വാമി എന്താ പറയുന്നത്, എല്ലാ പുരാണങ്ങളും ഇപ്പൊ തന്നെ നമുക്ക് ബ്രഹ്മാണ്ഡ പുരാണം ആരെങ്കിലും ഓർമ്മയുണ്ടാ? ഇത്രയും കുറേ പുരാണങ്ങൾ നമ്മൾ പറഞ്ഞു. ആരെങ്കിലും നോട്ട് ചെയ്തവരുണ്ട്? എത്ര പുരാണങ്ങൾ ഏകദേശം നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും? ഒന്ന് പറയാമോ? കുറേ പുരാണങ്ങൾ നമ്മൾ പറഞ്ഞു. ഭാഗവതം ശരി. അടുത്തത് പത്മപുരാണം.
വരാഹപുരാണം, ഗരുഡപുരാണം, സ്കന്ദപുരാണം, വരാഹപുരാണം, വരാഹപുരാണം, സ്കന്ദപുരാണം, ഭവിഷ്യപുരാണം, സ്കന്ദപുരാണം, സ്കന്ദപുരാണം പറഞ്ഞു. എന്താ? നാരദീയ പുരാണം, നാരദീയ പഞ്ചരാത്രം, ശരിയാ, വിഷ്ണുപുരാണം, വിഷ്ണുപുരാണം, എന്താ? നരസിംഹപുരാണം, എന്താ? അത് തന്നെയാ നരസിംഹം. നൃസിംഹമാണ്. എന്താ? ഗരുഡപുരാണം, ഭവിഷ്യപുരാണം, ഭവിഷ്യപുരാണം, ശിവപുരാണം, ശിവപുരാണം, പുരാണം, എന്താ? കൂർമ്മപുരാണം, പറഞ്ഞു പറയരുത്. പിന്നെ ശിവപുരാണം, അഗ്നിപുരാണം, ശിവപുരാണം, മത്സ്യപുരാണം, ലിംഗപുരാണം, അഗ്നിപുരാണം പറഞ്ഞു. ഇല്ല, അഗ്നിപുരാണം, ബ്രഹ്മവൈവർത്തക പുരാണം, ബ്രഹ്മവൈവർത്തക പുരാണം, ഭവിഷ്യപുരാണം, ഭവിഷ്യപുരാണം. അത് പറഞ്ഞത് രഹസ്യം, പുരാണം, എന്താ? വിഷ്ണു രഹസ്യം, ഹരിഭക്തി സുരോദയം, സുധോദയം, വിഷ്ണു രഹസ്യം, മാർക്കണ്ഡേയ പുരാണം, മാർക്കണ്ഡേയ പുരാണം, മാർക്കണ്ഡേയ പുരാണം. പറയാത്തത് വിഷ്ണു രഹസ്യം ഉണ്ടോ? വിഷ്ണു രഹസ്യം പുരാണം അല്ല, വിഷ്ണു രഹസ്യത്തില് വേറെ ഒരു ഗ്രന്ഥമാണ്. കുഴപ്പമില്ല, എന്തായാലും നോക്കുന്നത്. പിന്നെ ആദിപുരാണം, ആദിപുരാണം, വിഷ്ണുപുരാണം, ആദിപുരാണം, ദ്വാരക മാഹാത്മ്യം, അതും ഒരു പുരാണമല്ലേ? ഓക്കെ. പിന്നെ അടുത്തത് ബ്രഹ്മാണ്ഡപുരാണം, എന്താ? ബ്രഹ്മാണ്ഡപുരാണം, ബ്രഹ്മാണ്ഡപുരാണം, സ്കന്ദപുരാണം, അപ്പൊ പറഞ്ഞു. ഭവിഷ്യപുരാണം ഒക്കെ പറഞ്ഞു. നാരദീയ പുരാണം, നാരദീയ പുരാണം പറഞ്ഞു. ഹരിഭക്തി, ഹരിഭക്തി അതൊക്കെ ഗ്രന്ഥങ്ങളാ, അത് ആചാര്യന്മാരെ. ഓക്കെ, ശരി. അപ്പൊ ഓക്കെ, ശരി. ശിവപുരാണം, ശിവപുരാണം പറഞ്ഞു. ഇത്രയുള്ളൂ. ഓക്കെ, അപ്പൊ പറഞ്ഞു വരുന്ന അപ്പൊ എത്ര പുരാണങ്ങള്? 18 പുരാണങ്ങള്, 18 ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഉപപുരാണങ്ങളും ഉണ്ട്. നമ്മൾ പല പുരാണങ്ങളും ഉപപുരാണങ്ങളും നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട്. 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും ഉണ്ടെന്നാ പറയുന്നത്. 18 ഉപപുരാണങ്ങളിൽ വരുന്നതാണ്. കുറെ പുരാണങ്ങളും ഉപപുരാണങ്ങളിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ അത്രയും പുരാണങ്ങൾ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് രൂപഗോസ്വാമി നമുക്ക് ടച്ച് ചെയ്ത് തന്നു. അപ്പൊ അതിന് പറഞ്ഞു. അപ്പൊ അതില് വരുന്നതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഏത് പുരാണാണ് പറഞ്ഞത്? ബ്രഹ്മാണ്ഡ പുരാണം. ബ്രഹ്മാണ്ഡ പുരാണത്തെ പറ്റി ലാസ്റ്റ് പറഞ്ഞത് എവിടെ? മധുരവാസിയെ പറ്റി പറയുന്നത് ബ്രഹ്മാണ്ഡ പുരാണത്തെ പറ്റി പറയുന്നതാണ്. ഓക്കെ, അടുത്തത് ഭക്തന്മാരെ സേവിക്കല്. ഭക്തന്മാരെ സേവിക്കാൻ പറയുമ്പോള് ഒരു സെക്കൻഡ് മ്യൂട്ട് ചെയ്തോട്ടെ. ഭക്തന്മാരെ സേവിക്കൽ, വൈഷ്ണവരെ അഥവാ ഭക്തന്മാരെ സേവിക്കുന്നതിന് പ്രകീർത്തിക്കുന്ന ഒരു പ്രസ്താവം പത്മപുരാണത്തിലുണ്ട്. ശിവൻ പാർവതിയോട് പറയുന്നു, പ്രിയെ, ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരംപുരുഷനെ ആരാധിക്കുന്നതിലാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ അതിൽ ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിന്റെ ഭക്തരെ പൂജിക്കുക. അതായത് പത്മപുരാണത്തിൽ ശിവൻ പാർവതിയോട് പറയുന്നതാണ്. നമുക്കറിയാം, ശരിക്കും ജനറൽ ആയിട്ട് പറയുമ്പോ ഈ ഭൗതിക ലോകത്തിന്റെ അച്ഛനും പിതാവും മാതാവും എന്ന് പറയുമ്പോ ആരാ ശരിക്കും? ശിവപാർവതിയാണ് അല്ലെ? നമ്മളെ രീതിയിൽ ഭൗതികമായിട്ട് പറയുമ്പോൾ ശിവനും പാർവതിയാണ് അല്ലെ? ദുർഗാദേവി പാർവതിയുടെ തന്നെ വേറെ രൂപം. അപ്പൊ പറയുന്നത് എന്താണ്? അപ്പൊ ഭൗതികതയിൽ നിന്നിട്ടാ പറയുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത് നമ്മള്.
സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറഞ്ഞാൽ പരമപുരുഷനെ ആരാധിക്കുന്നതിലാണ്. എന്നാൽ അതിന് ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിന്റെ ഭക്തരെ പൂജിക്കുക എന്നുള്ളത്. അപ്പൊ ഭക്തർക്ക് അത്രയും ഇമ്പോർട്ടൻസ് ആണ് എല്ലാ ദേവതകളും കൽപ്പിച്ചിട്ടുള്ളത്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഭഗവാനോട് തുല്യം തന്നെയാണ് ഭക്തർ. ആ ഭക്തരെ നമുക്ക് സേവിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ, അതിന് വലിയ വലിയ ആചാര്യന്മാരെ നമുക്ക് അത്ര മുന്നേ കണ്ടു കഴിഞ്ഞാലും നമ്മൾ സാഷ്ടാംഗം പ്രണമിക്കണം എന്ന് പറഞ്ഞത് നമുക്കറിയില്ല. സത്യം പറഞ്ഞ ആരാണ് ആചാര്യൻ, ആരാണ്, അതിന് നമ്മള് എന്തായാലും നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഒരു സാഷ്ടാംഗ പ്രണാമോ അല്ലെങ്കിൽ ഒരു പ്രണാമം മാത്രം പോവുള്ളൂ. പക്ഷെ കിട്ടിക്കഴിഞ്ഞാലോ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത കാര്യമായിരിക്കും കിട്ടാം. അപ്പൊ നമ്മള് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത അത് പ്രണമിക്കുക, അത് നമ്മളെ ബേസിക്കാണ്. അത് വൈഷ്ണവര് തന്നെ അങ്ങോട്ടിട്ട് നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. ഒരു വൈഷ്ണവനെ ജനറൽ ആയിട്ട് ആദ്യത്തെ ലെവലിലുള്ള ഒരു ഭക്തനെ കാണുന്ന വെച്ചാൽ കനിഷ്ക ലെവലിലുള്ള ഒരു ഭക്തനെ കാണുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് അത്ര മതി. ഹരേ കൃഷ്ണ എന്നുള്ള രീതിയിൽ ഒരു ഭക്തനാണല്ലോ എന്നുള്ള മനസ്സുകൊണ്ട് നമ്മൾ ചെയ്യുക. അടുത്ത് തന്നെ നമ്മൾ വാക്കുകൊണ്ട് പിന്നെ നമ്മള് ശരീരം കൊണ്ട് നമ്മൾ ചെയ്യണ്ടെന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഭക്തന്മാരെ സേവിക്കണെ പറ്റി പറഞ്ഞത്. അത് ആര് പറയുന്നത്? ഇതേപോലെ തന്നെ സ്കന്ദപുരാണത്തിലല്ല പറഞ്ഞ പത്മപുരാണത്തിൽ ശിവൻ പാർവതിനോട് പറയുന്നത്. ഒരു പ്രസ്താവം ശ്രീമദ് ഭാഗവതത്തിലും കാണുന്നുണ്ട്. ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദ സേവനം സാധിക്കാമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോടുള്ള ഭക്തി നിർഭമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. അപ്പൊ ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ എന്നാണ് പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞു, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ അത് തന്നെയാണ്. ദാസ അങ്ങനത്തെ ഉള്ള ഇപ്പൊ കുലസേര മഹാരാജാവ് ഒക്കെ അവരെല്ലാവരും പറയണത് അത് തന്നെ. ഒരിക്കലും ഞാൻ ഭക്തനാണെന്ന് ഒരു ഭക്തൻ ഒരിക്കലും പറയില്ല. അതാണ് ഭക്തന്റെ ക്വാളിറ്റി. നമ്മൾ അങ്ങനെയാണ്. നമ്മളൊന്ന് ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഭഗവാന്റെ ഭയങ്കര ഭക്തനെന്ന് പറയും അല്ലേ. പക്ഷെ ഭക്തൻ ഒരിക്കലും ഭക്തനെന്ന് പറയില്ല. അതാണ് ഭക്തൻ. ആ ഭക്തനെയാണ് നമ്മള് ഇന്ന് സേവിക്കേണ്ടത്. കഷ്ടം നിറഞ്ഞ ഭൗതികാശ കുറവ് വരുത്താൻ അത്, ഒപ്പം ഭഗവാനുള്ള ഭക്തി നിർഭരമായ പ്രേമം വളർത്താൻ അത് ശക്തമാണ്. അതാണ് നമ്മ പറയണതും അത് തന്നെയാണല്ലോ. ഒരു ഭക്തന്റെ പിറകെയാണ് നമ്മൾ പോകേണ്ടത്. അതാണ് നമ്മൾ ഗുരു എന്ന് പറഞ്ഞത്. ആ ഗുരുവിന്റെ പിറകിലാണ് നമ്മൾ നടക്കേണ്ടത്. അത് നമ്മളെ ഭക്തിയിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഭഗവത് പ്രേമം വളർത്താൻ സഹായിക്കും. സ്കന്ദ പുരാണത്തിലും ഇതേപോലെയുള്ള പ്രസ്താവമുണ്ട്. ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവയുടെ രൂപത്തിൽ ശരീരം മുഴുവൻ തിലകമണിഞ്ഞ് ശിരസിൽ തുളസീദളം ചൂടി ശരീരമാകെ ഗോപിചന്ദനം പൂശി നടക്കുന്നവരുടെ ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുന്നയാൾ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകും. അപ്പൊ നമ്മള് ശരീരത്തില് നമ്മള് ഇതാണ് അല്ലെ ചന്ദനം, അതായത് ഗോപിചന്ദനം മണിയും. അപ്പൊ അത് അങ്ങനെ അണിഞ്ഞ് തുളസിദളം ചൂടി അങ്ങനെ നിൽക്കുന്ന വ്യക്തി, അപ്പൊ അത് ഓട്ടോമാറ്റിക് ആയിട്ട് ആ വ്യക്തി ഭഗവാന്റെ തന്നെ ഒരു അവതാരം പോലെ നമുക്ക് സങ്കല്പിക്കാമെന്നാ പറയുന്നത്. കാരണം എന്താണ്? വളരെ സിമ്പിൾ ആണ്. അങ്ങനത്തെ ഒരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞാൽ, നമുക്കൊരു സിമ്പിൾ ആയിട്ട് ഒരു ആചാര്യനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഭക്തി നമ്മുടെ ഉള്ളിൽ വരും അല്ലേ. അങ്ങനത്തെ രീതിയിൽ എല്ലാ ഇതൊക്കെ ചെയ്ത് സ്ഥലമുണ്ടനൊക്കെ ചെയ്ത് അതുപോലെ തന്നെ കംപ്ലീറ്റ് തുളസിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ എന്താണ്? ഭക്തി നമ്മളിൽ വരും. അത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ കാണുമ്പോൾ എന്താണ്? ഭഗവാൻ സ്മരണ വരുന്നത്. നമുക്ക് ഭഗവാന്റെ സ്മരണ വന്നു കഴിഞ്ഞാൽ എന്താണ്? തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് പാപങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകും. ഈ കാര്യങ്ങളാണ് നമ്മൾ ബ്രാഹ്മണനെ സേവിക്കണം, ബ്രാഹ്മണന് ഭക്ഷിക്കാനുള്ള ഇത് കൊടുക്കണം എന്നൊക്കെ പറയുന്നതിന്റെ കാര്യമാണ്. ബ്രാഹ്മണൻ അത് ഈ ഭക്തനാണ് ശരിക്കും ഭഗവാന്റെ വായ എന്ന് പറയുന്നത്. അതാണ് ബ്രാഹ്മണം കഴിക്കുന്നത് ഭഗവാൻ കഴിക്കുന്നതിന് തുല്യമാണെന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഭക്തന്മാർ ഉദ്ദേശിച്ചിട്ടാണ്. ആ ഭക്തൻ കഴിക്കുന്നത് ഭഗവാൻ കഴിക്കുന്നതിന് തുല്യമാണ്. ഭഗവത്ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകും. തീർച്ചയായും ഇത്തരം ഒരു ഭക്തന്റെ സ്മരണ പോലും ഒരുവിനെ കുടുംബസഹിതം പവിത്രീകരിക്കുന്നു. അതാണ് ഭക്തന്മാരെ പിറകിൽ പോയി കഴിഞ്ഞാൽ അതിനൊന്നും വേണ്ട. നമുക്കറിയാം നാരദന്റെ കഥ, നമുക്കറിയാം കഴിഞ്ഞ ജന്മത്തിന് നാരദന്റെ കഥ നമുക്കറിയാം. നാരദന്റെ ജന്മം കിട്ടണമെങ്കിൽ എങ്ങനെയാ ജന്മം കിട്ടിയത്? കഴിഞ്ഞ ജന്മത്തിന് ഈ ജന്മം കിട്ടുന്നത് തന്നെ എന്താ ചെയ്തത്? അങ്ങനത്തെ ആചാര്യന്മാരെ സേവിച്ചത് കൊണ്ടാണ് അല്ലെ. കുടുംബസഹിതം പവിത്രീകരിക്കുന്ന പറഞ്ഞത്.
അതാണ് നമ്മള് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ കൂടുതൽ ശ്രദ്ധിച്ചാൽ അറിയാം, അവര് ഒരു കുടുംബത്തിൽ നിന്ന് അങ്ങനത്തെ ഉള്ള കുട്ടികൾ ഉണ്ടെങ്കിൽ അവര് വിടും. എന്തിന്? ഈ ബ്രഹ്മചര്യം അങ്ങനത്തെ കാര്യങ്ങൾ. ആ കുടുംബം തന്നെ 7 തലമുറ അങ്ങോട്ടും ഇങ്ങോട്ടും പവിത്രീകരിക്കുന്ന പറയാം. വിശ്വാസം അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം നൽകുന്ന ഫലം എന്തായിരിക്കുമെന്ന് പറയണം എന്നാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്. ഭക്തന് നൽകുന്ന നേരിട്ട പരിചരണം. അപ്പൊ ഇങ്ങനെ കാണുന്നത് തന്നെ ഇത്തരം വ്യത്യാസം ഉണ്ടെങ്കിൽ നേരിട്ട്, അത് ഭാഗവതം തന്നെ അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഭക്തർക്ക് വളരെ പ്രയോറിറ്റീസ് ആണ് കൊടുക്കുന്നത്. ആദിപുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, പാർത്ഥ, എന്റെ ഭക്തനാണ് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല. എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. ഞാൻ വലിയ ഭഗവാന്റെ ഭക്തനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭക്തനല്ല എന്ന് ആരോട് പറഞ്ഞാണ്? ആദിപുരാണത്തില് ഭഗവാൻ കൃഷ്ണ അർജുനോട് പറയാണ്, പാർത്ഥ, എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല. എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. അപ്പൊ അത്രയും നമ്മള് ഭക്തിയുടെ ലെവലുകളാണ് പറയുന്നതൊക്കെ. പരമാത്മാവിനെ ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല. അദ്ദേഹത്തെ സമീപിക്കേണ്ട അദ്ദേഹത്തിന്റെ ഭക്തന്മാരിലൂടെയാണ്. നമ്മൾ അതിനെപ്പോഴും നാം പറയാറുണ്ടല്ലേ, നമ്മൾ പൂജ ചെയ്യുമ്പോഴും നമ്മളെ ഗുരുവിനെ നമ്മൾ എന്താണ് സ്മരിക്കണതിന്റെ കാര്യം എന്താണ്? ഗുരുവാണ് നമ്മളെ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യണത്. അതാണ് നമ്മള് ഗുരുവിൽ കൂടിയാണ് ഭഗവാനിലേക്ക് എത്തുന്നു പറയുന്നത്. പരമാത്മാവ് ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല. അദ്ദേഹത്തെ തന്നെ സമീപിക്കേണ്ട അദ്ദേഹത്തിന്റെ അത് ഭഗവാൻ തന്നെ. സന്ദീപന മഹർഷി അല്ലെ, ഭഗവാന്റെ ഗുരു ആയിരുന്നു സന്ദീപന മഹർഷിയാണ് അല്ലെ. അപ്പൊ അത് നമുക്ക് കാണിച്ചു തരുന്ന എന്തിനാണ്? അതാണ് അതിന്റെ സിസ്റ്റം. അത് നമുക്കറിയാം, ഉന്നത വ്യക്തികൾ കാണിക്കുന്നതാണ് സാധാരണക്കാർ പിന്തുടരുന്നതും. അപ്പൊ അത് തന്നെയാണ്. അപ്പൊ ഗുരുവിൽ കൂടിയാണ് നമുക്ക് ഭഗവാനെ ലഭിക്കാൻ കഴിയുള്ളൂ. അദ്ദേഹത്തെ സമീപിക്കേണ്ട അദ്ദേഹത്തിന്റെ ഭക്തന്മാരിലൂടെയാണ്. അതിനാൽ വൈഷ്ണവ സമ്പ്രദായത്തിൽ ആദ്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഭഗവത് ഭക്തനെ, ആത്മീയാചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തെ സേവിക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മ പറയല്ലേ, നമ്മള് പതുക്കെ കടന്ന് ലാസ്റ്റ് നമ്മൊരു ഗുരുവിനെ കണ്ടെത്തുകയും ഗുരുവിന്റെ ട്രാക്കിൽ കൂടെ ഗുരു പറയുന്ന നിർദ്ദേശം അനുസരിച്ച് നമ്മൾ പോവാണ്. നമ്മൾ അറിയാണ്ട് തമ്മിലൊരു കണക്ഷൻ വരികയാണ്. പിന്നെ നമ്മൾ നേരിട്ടല്ല, ഫിസിക്കലല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളൊരു കണക്ഷൻസ് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അത് തന്നെ പറയുന്ന ആ സമയമാകുമ്പോ ഗുരു നമ്മളെ കൊണ്ടുപോകും. അത് നമുക്ക് അതിൽ നമുക്ക് മനസ്സിലാക്കാം. അവനവന്റെ സമയം കഴിഞ്ഞല്ലേ? ഹരേ കൃഷ്ണ. 8ാമത്തെ പേജ്. ഹരേ കൃഷ്ണ. ആളെടുക്കാം നമുക്കപ്പ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഓക്കെ. അപ്പൊ ആരെങ്കിലും കഥ പറയാനാ, കീർത്തനം ചെല്ലാനുണ്ടോ? ഹരേ കൃഷ്ണ. ഇന്ന് രമേശ് പ്രഭു ഒരു കഥ പറയും. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനൊരു കഥ പറയാൻ ഉദ്ദേശിക്കുന്നു, ഭക്തന്മാരെല്ലാവരും കേൾക്കാൻ. ഓ നമോ ഭഗവതേ വാസുദേവായ. പണ്ട് അമ്പാടിയിൽ കൃഷ്ണനും ബലരാമനും ചങ്ങാതി